പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ്. ഇത് യശ്വന്തപുര റെയിൽവേ സ്റ്റേഷൻ, നോർത്ത് ഇന്ത്യൻസിൻ്റെ പ്രധാനമായൊരു റെയിൽവേ സ്റ്റേഷൻ ഇട്ടത്. ഇവിടെ നിന്നുള്ള ട്രെയിനുകൾ അധികം പോണത് നോർത്തിലേക്കാണ്. പിന്നെ കർണാടകയുടെ നോർത്ത് ഏരിയയിലേക്കും ഇവിടെ നിന്ന് തന്നെയാണ് പ്രധാനമായിട്ട് ട്രെയിനുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂരിലുള്ള മെയിനായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ. പ്രധാനമായിട്ടുള്ളത് നമ്മുടെ മെജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ പുതുതായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ, സെൻട്രലൈസ്ഡ് റെയിൽവേ സ്റ്റേഷൻ. പിന്നെ ഇതിന് ഏറ്റവും കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആശ്രയിക്കുന്നത് നോർത്ത് ഇന്ത്യൻസാണ്. ഇതൊരു സെമി എയർപോർട്ട് ലുക്കിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അധികം പ്ലാറ്റ്ഫോമുകളൊന്നുമില്ല, ഒരു 6-7-8 കാണുള്ളൂ പ്ലാറ്റ്ഫോമുകൾ. പിന്നെ ഒരുവിധം എല്ലാ സൗകര്യങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ ബോഗികളിലേക്കുള്ള വെള്ളങ്ങളൊക്കെ നിറയ്ക്കുന്നത്. ഇപ്പോൾ ഈ കമ്പാർട്ട്മെൻറ്റ് കംഫർട്ട് സ്റ്റേഷനിലേക്കുള്ള വെള്ളങ്ങളൊക്കെ നിറയ്ക്കുന്നത് ഇവിടെ നിന്നാണ്. ഏതൊക്കെയോ ട്രെയിനുകൾ ഇവിടെ വന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എസ്കലേറ്ററൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ മുഴുവനായിട്ട് ഫർണിഷ്ഡ്, മുഴുവനായിട്ടുള്ളൊരു സെറ്റപ്പ് എന്ന് പറയാൻ പറ്റില്ല. പകുതി അഡ്വാൻസ്ഡ് ആണോ വെച്ചാൽ അഡ്വാൻസ്ഡ് ആണ്, അല്ലെങ്കിൽ അല്ല എന്ന് പറയാവുന്നൊരു കണ്ടീഷനിലാണ് ഈ റെയിൽവേ സ്റ്റേഷനുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു വേറെ പ്രത്യേകത എന്ന് പറഞ്ഞത്, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ മെട്രോ സ്റ്റേഷൻ വന്നിട്ടുള്ളത്. നല്ല മഴക്കാറൊക്കെ ഉണ്ട്, ചിലപ്പോൾ ഇപ്പോൾ മഴ പെയ്യാൻ വഴിയുണ്ട്. പിന്നെ പറഞ്ഞു വന്നത് ഇവിടുന്ന് മറ്റേ മംഗലാപുരം ഭാഗത്തേക്കൊക്കെ ഇവിടെ നിന്നാണ് ട്രെയിൻ പോണത്. അതുപോലെ നിസാമുദ്ദീൻ, രാജധാനി ഇവിടെ നിന്നല്ല കേട്ടോ. രാജധാനി വരുന്നത് KSR റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. KSR എന്ന് പറഞ്ഞാൽ മെജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് രാജധാനിയൊക്കെ പോണത്. നിസാമുദ്ദീൻ കൊണ്ടുവിടുന്നുണ്ട്. കുറേ വണ്ടികളുണ്ട്, ഒക്കെ നോർത്ത് സൈഡിലേക്ക് തന്നെ. ഹൗറ എക്സ്പ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഇവിടെ തന്നെയൊക്കെ പോണത്. പിന്നെ അധികം ആൾക്കാരൊന്നുമില്ല, തിരക്ക് വളരെ കുറവാണ് ഈ നേരത്തൊക്കെ. ഞാൻ പോയത് കാലത്തായത് കൊണ്ടായിരിക്കും തിരക്ക് കുറവുണ്ടായിരുന്നത്. വൈകുന്നേരം അടുത്തേക്കാണ് തിരക്ക് ഉണ്ടാവാറ് സാധാരണയായിട്ട്. ഏതൊരു ട്രെയിൻ പുറപ്പെട്ടിട്ടുണ്ട്, അതിന് മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നിസാമുദ്ദീൻ വന്ന് കിടക്കുന്നുണ്ട്. യശ്വന്തപുരം നിസാമുദ്ദീനാണ് ബാംഗ്ലൂർ ഇവിടെ വരെ പോണത്. ഡൽഹിക്ക് പോണത്, ഡൽഹി എത്തില്ല, അതിന് മുന്നത്തെ സ്റ്റേഷനാണ് നിസാമുദ്ദീൻ. റെയിൽവേ ടിക്കറ്റൊക്കെ കിട്ടുന്ന കൗണ്ടറാണ് ഇതൊക്കെ. കുറച്ചൊക്കെ മോഡേൺ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് മോഡേണൊക്കെ ആയിട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ടൊക്കെ കണ്ടില്ലേ, ഇതൊരു മരത്തിൻ്റെ തടിയുമ്മിൽ കുത്തി വെച്ചിട്ടുള്ള രൂപങ്ങൾ, ശില്പമാണിത്. ഒറ്റ മരമാണിത് മുഴുവൻ. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മെട്രോ സ്റ്റേഷൻ കാണാം. മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ പോണത് ഇവിടേക്കാണ്, ഈ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. 2 വഴിയുണ്ട് മെട്രോ സ്റ്റേഷന്, എന്നാലും 2 സെക്കൻഡ് റൂട്ടിൽ കൂടെ നമുക്ക് ഇവിടേക്ക് കിടക്കാൻ പറ്റും. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കമൻ്റ് ഇടാൻ മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.